ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ ദിവ്യ. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വാഴയ്ക്ക വെച്ചുണ്ടാക്കാവുന്ന ഒരു ഫ്രൈ ആണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വാഴയ്ക്ക ഫ്രൈ റെഡിയാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ ഒരു വാഴയ്ക്ക എടുത്തു വെച്ചിട്ടുണ്ട്. ഈ വാഴയ്ക്ക ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് ഒരു മീഡിയം കനത്തിൽ ചെറുതായിട്ട് നുറുക്കി വെക്കുക. വാഴയ്ക്ക ഞാൻ ഈ ഒരു കനത്തിൽ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഓവറായിട്ട് തിക്നെസ് കൂടാനും പാടില്ല, ഇതിൽ കുറയാനും പാടില്ല. ഈ ഒരു കനത്തിൽ തന്നെ ആയിരിക്കണം. ഇതിലേക്ക് നമുക്കിനി കുറച്ച് പൊടികളൂടെ ആഡ് ചെയ്ത് ഒന്ന് നല്ലപോലെ ഒന്ന് പുരട്ടി വെക്കാം. അതിനുവേണ്ടി 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി, ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നീട് ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് പുരട്ടി വെക്കുക. ഇത് വേണമെങ്കിൽ ഒരു സ്പൂൺ വെള്ളം കൂടി ഒഴിച്ച് ഇതൊന്ന് പുരട്ടാം. ഞാൻ ഇവിടെ ഒരു പാൻ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഈ ചൂടായ പാനിലോട്ട് ഞാനൊരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയോ എന്തെണ്ണ വേണമെങ്കിലും ഒഴിക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതൊന്ന് ചൂടായി കഴിയുമ്പോഴേക്കും ഇതിലേക്ക് പുരട്ടി വെച്ചിരിക്കുന്ന ഓരോ വാഴയ്ക്കായും ഇട്ട് ചെറിയ തീയിലൊന്ന് വറുത്തെടുക്കണം. ഇത് നമുക്ക് ഇതുപോലെ തന്നെ വേണമെങ്കിലും കഴിക്കാം. ഇല്ലെങ്കിൽ അതേ പാനിൽ തന്നെ ഒരു 1/4 ടീസ്പൂൺ എണ്ണയും കൂടി ഒഴിച്ച് ഒന്ന് ചൂടായതിനു ശേഷം അതിലേക്ക് കുറച്ച് ഉഴുന്ന് പരിപ്പ്, ഒരു തണ്ട് മുളക്, വറ്റൽ മുളക്, പിന്നെ കുറച്ച് കറിവേപ്പില, ഒരിത്തിരി കായം, ഇളക്കിയിട്ട് ഇതിലേക്ക് ഇതോടെ ചേർത്ത് ഒന്നോടൊന്ന് ഇളക്കി മൂപ്പിക്കുക. വാഴയ്ക്ക ഫ്രൈ റെഡി. ഇത് ഭയങ്കര എളുപ്പമാണ് തയ്യാറാക്കാൻ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം. Thanks for watching. Please like, share and subscribe.